ഇപ്പോൾ സംസ്ഥാനത്ത് 32 തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു കഴിഞ്ഞ ദിവസം. അതിൻ്റെ വോട്ടെണ്ണൽ തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ 75.06% പോളിംഗ്. കൊച്ചി കോർപ്പറേഷനിലും പിറവം ഇരിങ്ങാലക്കുട നഗരസഭകളിലും ഫലം നിർണായകമാണ്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ, ഇരിങ്ങാലക്കുടയിൽ നിന്നും സുവി വിശ്വനാഥ് എന്നിവർ നമ്മളോടൊപ്പം ചേരുന്നു. ഡാനി, രണ്ടിടത്തും കൊച്ചി കോർപ്പറേഷനിലും അതോടൊപ്പം തന്നെ പിറവം നഗരസഭയിലും, പ്രത്യേകിച്ച് പിറവം നഗരസഭയിൽ ആര് ഭരിക്കണം എന്നുള്ള തീരുമാനമായിരിക്കും ഇനി മിനിറ്റുകൾക്കകം വരിക. എങ്ങനെയാണ് വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത്? എന്താണ് മുന്നണികളുടെ പ്രതീക്ഷ? ഡാനി പറയാം. സുരേഷ്, ഇക്കാര്യത്തിൽ ഇപ്പോൾ നമ്മൾ ഉള്ളത് മഹാരാജ് കോളേജിലെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ. ഇപ്പോൾ 63-ാം ഡിവിഷനിലെ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. പോസ്റ്റൽ വോട്ടുകളാണ് ഇവിടെ കൂടുതലായിട്ടും എണ്ണുന്നത്. പോസ്റ്റൽ വോട്ടുകളാണ് തുടക്കത്തിൽ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. 21 പോസ്റ്റ് വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും LDFനെ സംബന്ധിച്ചിടത്തോളവും UDFനെ സംബന്ധിച്ചിടത്തോളവും കൊച്ചിൻ കോർപ്പറേഷൻ വളരെ നിർണായകമാണ് ഈ സ്ഥാനം നിലനിർത്തുക എന്നത്. നിലവിൽ LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. LDFന് സീറ്റ് നിലനിർത്തുകയാണെങ്കിൽ മാത്രം, കാരണം മറ്റ് സ്വതന്ത്രരെ കൂട്ടി നിർത്തിയാണ് LDF ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ ഭരണം നിലനിർത്തി പോരുന്നത്. അതുകൊണ്ട് LDFനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ വളരെ നിർണായകമായ വിജയം ഇതിൽ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ UDFന് ഇതിൽ നേരിടുകയാണെങ്കിൽ, അതായത് ഈ സീറ്റ് നേടുകയാണെങ്കിൽ, അത് UDFന് കുറച്ചുകൂടി കാര്യങ്ങൾ സ്വതന്ത്രരൊപ്പം നിർത്തി ഇതുപോലൊരു അട്ടിമറി സാധ്യതയ്ക്ക് UDFഉം കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം ഈ സീറ്റിലെ ഇപ്പോൾ ജയം എന്നത് നിർണായകമാണ്. 74-അംഗ ഭരണസമിതിയിൽ നിലവിലുള്ളത് 36 സീറ്റുകൾ ആണ് LDFന് സ്വതന്ത്രരെ കൂട്ടിനിർത്തിയുള്ളത്. 36 അംഗങ്ങളും അതോടൊപ്പം തന്നെ UDFനുള്ളത് 32 അംഗങ്ങളെ പിന്തുണയാണ്. 5 പേര് BJP അംഗങ്ങളാണ്. ഒടുവിൽ ഇപ്പോൾ പിറവം നഗരസഭയിലും ഇതേ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ അതിപ്പോ അവിടെ LDFനാണ് ഒരു മുൻതൂക്കമെന്നാണ് ഒടുവിൽ അറിയാൻ കഴിയുന്നത്. LDF സ്ഥാനാർത്ഥിക്കാണ് നിലവിൽ മുൻതൂക്കം ഉള്ളതെന്ന് അറിയുന്നു. അജേഷ് മനോഹറിനാണ് നിലവിൽ ഇപ്പോൾ അവിടെ ഒരു മുൻതൂക്കം ലഭിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ 13-13 എന്ന രീതിയിലാണ് ഇപ്പോൾ നഗരസഭ ഭരണം നിൽക്കുന്നത്. LDFന് ആർക്ക് സീറ്റ് ലഭിക്കുന്നു അവർക്ക് ഭരണം മാറും. നിലവിൽ ഒടുവിൽ അറിയാൻ കഴിയുന്നത് LDF വിജയത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് ഒടുവിൽ അറിയാൻ കഴിയുന്നത്. റൈറ്റ്, സുവി കൂടി ചേരുന്നുണ്ട് ഇരിങ്ങാലക്കുട നഗരസഭയിലെ വിവരങ്ങളുമായി. സുവി, ഇരിങ്ങാലക്കുടയിലും ഇത് തന്നെയാണ്, തുല്യമാണ് നിലവിലെ കക്ഷി നില എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഫലമാണ് ഇനിയിപ്പോൾ ആര് ഭരിക്കണം എന്നുള്ള തീരുമാനത്തിലേക്ക് പോവുക. എങ്ങനെയാണ് വോട്ടെണ്ണൽ? എന്താണ് പ്രതീക്ഷ? തീർച്ചയായും സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരിങ്ങാലക്കുടയിലും തുല്യമായ രീതിയിലാണ് നിൽക്കുന്നത് LDFഉം UDFഉം. LDF 16, അതുപോലെ തന്നെ UDF 17 ആയിരുന്നു. അത് ജോസ് ചക്കോള മരിച്ചതോടുകൂടി 16 ആയി കുറഞ്ഞു. അദ്ദേഹം ഈ ജോസ് ചക്കോളയുടെ വാർഡിലാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. UDFന്റെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് ആണെങ്കിൽ പോലും ഇത്തവണ കേരള കോൺഗ്രസ് ആണ് ഇടതുമുന്നണിക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്. അക്കാര്യത്തിൽ അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു വിജയ പ്രതീക്ഷ ഇവർ വെച്ചു പുലർത്തുന്നുമുണ്ട്. ഏതായാലും ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ് എന്ന വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യഘട്ടത്തിൽ എണ്ണുന്നത്. ഏതായാലും പോസ്റ്റൽ വോട്ടുകൾ ഇപ്പോൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ്, സുവി വിശ്വനാഥും ഡാനി പോളുമാണ് വിവരങ്ങൾ നൽകിയത്. ഇതോടൊപ്പം തന്നെ മറ്റ് സ്ഥലങ്ങളിൽ വോട്ടെണ്ണൽ നടക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന് കീഴിലുള്ള വെട്ടുകാട് ഡിവിഷനിലെ അടക്കം വോട്ടെണ്ണൽ പുരോഗമിക്കുന്നുണ്ട്. ഈ കാണുന്നത് കൊച്ചിയിൽ നിന്നുള്ള വോട്ടെണ്ണലിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ്. കൊച്ചി കോർപ്പറേഷനിലെ ഗാന്ധിനഗർ ഡിവിഷനിലാണ് വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാരാജാസ് കോളേജിൽ നിന്നുമാണ് ഈ ദൃശ്യങ്ങൾ. അവിടെയാണ് വോട്ടെണ്ണൽ കേന്ദ്രം എന്ന് പറയുന്നത്. ആ വോട്ടെണ്ണൽ കേന്ദ്രത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വോട്ടിംഗ് മെഷീനൊക്കെ വോട്ടെണ്ണാൻ വേണ്ടി കൊണ്ടുവരുന്നു. ആദ്യം നമ്മൾ കണ്ടത് പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതിൻ്റെതായിരുന്നു. ഡാനി നമ്മളോടൊപ്പം, പിറവത്ത് LDF മുന്നിൽ എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 32 വാർഡുകളിലേക്കാണ്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തൊക്കെ അടക്കം 32 വാർഡുകളിലേക്കാണ് സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2 ജില്ലകളിൽ ഒഴികെ എല്ലാ ജില്ലകളിലും, വയനാട്, പത്തനംതിട്ട ഒഴികെ എല്ലാ ജില്ലകളിലും തെരഞ്ഞെടുപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ ഗ്രാമപഞ്ചായത്തുകളാണ്, പാലക്കാട് ജില്ലയിൽ ജില്ലാ പഞ്ചായത്തുണ്ട്. അതോടൊപ്പം തന്നെ
ഗ്രാമപഞ്ചായത്തുകളും ഉണ്ട്. തിരുവനന്തപുരത്താണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തും കോർപ്പറേഷനുമാണുള്ളത്. കൊല്ലത്താണെങ്കിൽ ഗ്രാമപഞ്ചായത്തുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആലപ്പുഴയിലാണെങ്കിൽ അരൂർ മണ്ഡലത്തിൽ, അരൂർ ഡിവിഷനിൽ, ജില്ലാ പഞ്ചായത്ത് അരൂർ ഡിവിഷനിൽ, അരൂർ ഡിവിഷനിൽ നിന്നും വിജയിച്ചത് ദലീമയായിരുന്നു കഴിഞ്ഞ തവണ. ആ ദലീമ നിയമസഭയിലേക്ക് പോയതിനെ തുടർന്നാണ് അരൂരിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. LDFന്റെ സിറ്റിംഗ് സീറ്റ് കൂടിയാണ് അരൂര്. ഏതായാലും അരൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. കോട്ടയത്ത് കാണക്കാരിയിലടക്കം വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. കാസർഗോഡ് നടക്കുന്നുണ്ട്. കോഴിക്കോടും കണ്ണൂരിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. ഏതാണ്ട് അരമണിക്കൂറിനകത്ത് തന്നെ നമുക്ക് ഇവിടെ നിന്നൊക്കെയുള്ള എല്ലാ ഫലങ്ങളും അറിവാകും. ഇനി ഇടവേളയിലേക്കാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും മലയാളം .news18.com.